ബനാറസി കൺസെപ്റ്റ് ചെയ്തേക്കുന്നത് ഇത് ബനാറസി ഐറ്റം തന്നെയാണ് കേട്ടോ, അവിടെ തന്നെ ചെയ്തു വരുന്നതാണ്. ഫുൾ വീവിങ് ഒക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ചെയ്തേക്കുന്നത്, ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക്കാണ്. ഒരു സിൽക്കി ഫിനിഷാണ്, സോഫ്റ്റ് സിൽക്കിൻ ടൈപ്പ് മെറ്റീരിയലാണ്. ബോട്ടം അതും ഒരു സിൽക്ക് ബേസിൽ തന്നെ ചെയ്തേക്കുന്ന ഐറ്റമാണ്. നെക്ക് പോർഷനൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന ഐറ്റം കേട്ടോ. നമുക്കിതിൻ്റെ നമ്പർ വരുന്നത് AE 279. ഇത് 2000 എടുത്ത് റേഞ്ച് ഉണ്ടായിരുന്ന ഐറ്റമാണ്. നമുക്ക് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 1390 രൂപയുള്ളൂ. 1397. നെക്സ്റ്റ് വരുന്നത് നല്ല ജെറ്റ് ബ്ലാക്ക് കളർ ജോർജറ്റ് ഫാബ്രിക്കിൽ അത്യാവശ്യം ഹെവി ബീഡ്സ് വർക്കുള്ള ഐറ്റമാണ്. ഫംഗ്ഷൻ ബേസ്ഡ് ഒക്കെ ഇടാൻ നല്ല കേട്ടോ, നല്ല ബ്ലാക്ക് ഒക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയാണ്. ദുപ്പട്ടയ്ക്കകത്ത് വർക്കുണ്ട്, തിരിഞ്ഞു പോയതാണ്. ഇതിൻ്റെ അകത്ത് ആ ഒരു വൺ സൈഡിൽ മാത്രം സ്കാലപ്പ് ബോർഡറിൽ കൂടെ നമുക്ക് ആ ഒരു ഗോൾഡൻ ബീഡ്സ് ഫുള്ളായിട്ട് ചെയ്ത്, കട്ട് ബീഡ്സ് അല്ല, ഷുഗർ ബീഡ്സിൻ്റെ ഡിസൈനാണ്. ഫ്രണ്ട് പോർഷനിൽ പേളും ആ ഒരു ബീഡ്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വർക്ക് പോയിരിക്കുന്നത്. നല്ലതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് തയ്ച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ബോട്ടം വിത്ത് ലൈനിങ്ങും ഉണ്ട്. നമ്പർ AF 229. 1300 സംതിങ് ആയിരുന്നു. ഓഫർ പ്രൈസ് 990 രൂപയുള്ളൂ. 99